വരണ്ട ചുമയും അതുപോലെ തന്നെ കഫക്കെട്ടും കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് നമ്മളിൽ മിക്കവാറും ആളുകളും. അങ്ങനെയുള്ള വരണ്ട ചുമ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചില പൊടിക്കൈകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനാദ്യം തന്നെ നമ്മൾ ഇവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീട്ടിലെ ഇൻഗ്രീഡിയൻസ് മാത്രം മതിയിട്ട് ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അതിലേക്കൊരു 8 കുരുമുളക്, നമ്മുടെ നാടൻ കുരുമുളകാണ്, അതൊന്ന് ജസ്റ്റ് ചതച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. കുരുമുളകിൻ്റെ പൊടിക്ക് പകരം കുരുമുളക് ഇങ്ങനെ തന്നെ ചതച്ചിട്ട് കൊടുക്കുന്നതാണ് കൂടുതൽ എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് ഒരു കൽക്കണ്ടം ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നത്. അതിലൊരു 8 കുരുമുളകും അതിലേക്ക് ഒരു കഷ്ണം കൽക്കണ്ടവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൽക്കണ്ടം വേണം, ചെറിയ കഷ്ണമായിട്ട് അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള ഒരു കഷ്ണം ഇട്ടിട്ടുണ്ട്. ഒരു നുള്ള് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ വെള്ളം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഞാനൊരു ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബേ ലീഫാണ്. ബേ ലീഫ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇത് തിളപ്പിച്ചെടുത്തിട്ട് കുടിക്കുന്നത് വളരെയധികം ഡ്രൈ കഫിന്, വരണ്ട ചുമയ്ക്ക് വളരെയധികം നല്ലതാണ്. കൊറോണയ്ക്ക് ശേഷം നമ്മുടെ ആളുകളിൽ മിക്കവാറും ആളുകൾക്ക് ഉള്ള അസുഖമാണ് ഈ വരണ്ട ചുമ. അതുപോലെ തന്നെ കഫക്കെട്ട്, ഇതിനൊക്കെയുള്ള നല്ലൊരു റെമഡിയാണ് കേട്ടോ ഇതുപോലെയുള്ള വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ബേ ലീഫും അതുപോലെ കുരുമുളകും എല്ലാം ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് അരിച്ചിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സാണ് എടുത്തത്, അതുകൊണ്ട് തന്നെ നമ്മൾ തിളപ്പിച്ചെടുക്കുമ്പോൾ അതൊരു ഗ്ലാസ് മുഴുവനായിട്ടൊന്നും ഉണ്ടാകത്തില്ല. ഇത് കുടിക്കുന്നത് രാവിലെയോ രാത്രിയോ എങ്ങനെയാണെന്ന് വെച്ചാൽ കുടിക്കാം. അത് വളരെ എഫക്റ്റീവാണ് നമ്മുടെ വരണ്ട ചുമയ്ക്ക്. ഇനി വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന മറ്റ് പൊടിക്കൈകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ടീസ്പൂൺ ഇഞ്ചി നീരാണ് എടുത്തിരിക്കുന്നത്. ഇഞ്ചി നീരിലേക്ക് സ്വല്പം ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കതിലേക്ക് സ്വല്പം കുരുമുളകിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടും സ്വല്പം ചേർത്ത് കൊടുത്താൽ മതി, ഒരു നുള്ളു ചേർത്ത് കൊടുത്താൽ മതി. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്ത നീരാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്കാണ് കുരുമുളകിൻ്റെ പൊടിയും അതുപോലെ തന്നെ ജീരകപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ തേനാണ് ചേർത്തിരിക്കുന്നത്. നല്ല നാടൻ തേൻ അല്ലെങ്കിൽ ചെറുതേൻ കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. ചെറുതേൻ കിട്ടാത്തവർക്ക് സാധാരണ തേൻ ഉപയോഗിക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് ഒരു 3 തവണ അല്ലെങ്കിൽ 1/4 ടീസ്പൂൺ വീതം ഒരു 3 തവണയോ അല്ലെങ്കിൽ 2 തവണയായിട്ട് കുടിക്കാവുന്നതാണ്. ഇനി മൂന്നാമത്തെ റെമഡി എന്താണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ 5 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും ചതച്ചിട്ട് അതിൻ്റെ നീരെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഇഞ്ചി നീരും അതുപോലെ തന്നെ ചെറിയുള്ളിയുടെ നീരും കൂടി എടുത്തിട്ടുണ്ട്. അത് രണ്ടും നമുക്കിതാ വേറൊരു സ്പൂണിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കണം. ചെറിയുള്ളിയൊക്കെ നമ്മുടെ വരണ്ട ചുമയ്ക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള മെത്തേഡാണ്. ഇനി അതിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ഇഞ്ചി നീരും അതുപോലെ തന്നെ ചെറിയുള്ളിയുടെ നീരിലേക്കും സ്വല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ നമുക്കതിൽ തേൻ ചേർത്ത് കഴിക്കാം. ഞാനിപ്പോൾ 1/2 ടീസ്പൂൺ തേനും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. തേൻ ചേർക്കാതെയും കഴിക്കാവുന്നതാണ്, തേൻ ചേർത്തിട്ടും കഴിക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കുക വെച്ചാൽ തേൻ ചേർത്തിട്ട് കൊടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പം ഞാനിവിടെ 3 റെമഡിയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ 3 റെമഡിയിൽ ഏതെങ്കിലും ഒന്ന് വീതം സ്ഥിരമായിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ വരണ്ട ചുമ, കഫക്കെട്ട് ഒക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് വളരെ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. താങ്ക് യു.